കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ ബ്രെഡ് കൊണ്ടുള്ള ഒരു ക്രഞ്ചി സ്വീറ്റ് റെസിപ്പിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ഈ ടീ ടൈം സ്നാക്ക് ഉണ്ടാക്കുവാനും എളുപ്പമാണ്. ഈ സ്നാക്ക് ഉണ്ടാക്കുന്നതിനായി എടുത്തു വെച്ച സാധനങ്ങളാണിവ: ബ്രെഡ് പീസ്, പഞ്ചസാര, ഏലക്കായ പൊടിച്ചത്, ഉപ്പ്, മൈദ, കോൺഫ്ലേക്സ്, പിന്നെ ഫ്രൈ ചെയ്യുന്നതിനാവശ്യമായ ഓയിൽ. ആദ്യം ബ്രെഡ് പീസുകൾ അരികു മുറിച്ചു മാറ്റി 4 പീസുകളായി കട്ട് ചെയ്യുക. എത്ര ബ്രെഡ് വേണമെന്നുള്ളത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഞാനിത് ഉണ്ടാക്കി കാണിക്കുന്നതിനായി 6 ബ്രെഡ് പീസുകളാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായി ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദ എടുക്കുകയാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് ചേർക്കുകയാണ്. ഏലക്കായ പഞ്ചസാര ചേർത്താണ് പൊടിച്ചത്. ഏലക്കായ തനിയെ പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർത്താലും മതി. 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് അടുത്തതായി വേണ്ടത്. പഞ്ചസാര നിങ്ങൾക്ക് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയും ചെയ്യാം. 2 ടേബിൾ സ്പൂൺ ഒരു മീഡിയം മധുരമാണ്. ഒരു നുള്ളു ഉപ്പ് കൂടി ചേർക്കുക. ഇത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുക. അധികം നേർത്തതായോ കൂടുതൽ കട്ടിയായോ പറ്റില്ല. പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ ബാറ്റർ തയ്യാറാക്കുന്ന കൺസിസ്റ്റൻസിയിലാണ് ഈ ബാറ്ററും വേണ്ടത്. ഇതുപോലെ. അടുത്തതായി കോൺഫ്ലെക്സ് കൈകൊണ്ട് പൊടിച്ചെടുക്കുകയാണ്. ഇത് മിക്സിയിലിട്ട് പൊടിക്കാൻ പാടില്ല, കൈകൊണ്ട് തന്നെ പൊടിച്ചെടുക്കുക. മുറിച്ചു വെച്ച ബ്രെഡ് പീസുകൾ ആദ്യം മൈദ മാവിൽ മുക്കിയെടുക്കുക. എന്നിട്ട് പൊടിച്ചു വെച്ച കോൺഫ്ലെക്സിൽ ഇട്ട് നന്നായി കവർ ചെയ്യുക. എല്ലാ വശവും കോൺഫ്ലെക്സ് കൊണ്ട് കവർ ചെയ്യണം. അതിനുശേഷം ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുക. തീ തീരെ ലോ ആകാൻ പാടില്ല, ബ്രെഡ് പീസുകൾ എണ്ണ കുടിക്കും. കൂടുതലും പാടില്ല. തീ ഒരു മീഡിയത്തിൽ വെച്ച് എല്ലാം ഫ്രൈ ചെയ്യുക. ഇതാ നമ്മുടെ ക്രഞ്ചി ബ്രെഡ് സ്വീറ്റ് റെഡിയായി കഴിഞ്ഞു. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ ഫാമിലിയിൽ അംഗമാവുക. താങ്ക് യു ഫോർ വാച്ചിങ് ദ വീഡിയോ.